വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും നിങ്ങളെയും നിങ്ങളുടെ കുരുന്നുകളെയും ബുദ്ധിമുട്ടിലാക്കാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായേക്കാം. സ്ഥിരമായി കഫ് സിറപ്പും മറ്റും കഴിച്ചതിന് ശേഷവും മാറാത്ത ചുമ ആയുർവേദ പ്രകാരം വീട്ടിൽ തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചൂടോടുകൂടി ഒരു ഗ്ലാസ് പാൽ എടുക്കുക. എന്നാൽ പാലിനോടുകൂടി മറ്റു ചിലത് കൂടി ചേർത്താൽ അതൊരു ഔഷധമായി മാറുകയും ചെയ്യും. പാൽ അലർജിയുള്ളവർ ഇത് ട്രൈ ചെയ്യാതിരിക്കുക. എടുത്തു വച്ചിരിക്കുന്ന പാലിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുക. ഇംഗ്ലീഷ് മരുന്നിൽ ആന്റിബയോട്ടിക്കിന് തുല്യമാണ് ആയുർവേദത്തിൽ മഞ്ഞൾ. അതിനാൽ തന്നെ കഫക്കെട്ടിനെയും ചുമയെയും അകറ്റാൻ മഞ്ഞളിന് സാധിക്കും. എടുത്തു വച്ചിരിക്കുന്ന പാലിലേക്ക് മഞ്ഞളിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ തേൻ കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇങ്ങനെ തയ്യാറാക്കുന്ന മിശ്രിതം കുട്ടികൾക്കോ മുതിർന്നവർക്കോ ചെറിയ ചൂടോടുകൂടി കുടിക്കാൻ കൊടുക്കുക. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്നതായിരിക്കും ഉത്തമം. ഇങ്ങനെ പതിവായി തുടർന്നാൽ എത്ര വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും അകലുന്നതാണ്. ആയുർവേദ പ്രകാരം മാറ്റാൻ കഴിയാത്ത ഒരു അസുഖങ്ങളും ഇന്നേ വരെ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.